മലയാളത്തിലെ മികച്ച സംവിധായകരിൽ ഒരാളാണ് ലാൽ ജോസ്. മലയാളികൾ എന്നും ഓർത്തിരിക്കുന്ന ഒരുപാട് നല്ല നല്ല സിനിമകൾ അദ്ദേഹം പ്രേക്ഷകർക്കായി സമ്മാനിച്ചിട്ടുണ്ട്. പ്രേക്ഷകരുടെ പൾസറിഞ്ഞ സിനിമകളെന്നാണ് ലാൽ ജോസ് സിനിമകളെ പലപ്പോഴും വിശേഷിപ്പിക്കാറുള്ളത്. യുവജനങ്ങൾക്കും കുടുംബ പ്രേക്ഷകർക്കും ഒരുപോലെ ആസ്വദിക്കാവുന്ന സിനിമകൾ അദ്ദേഹം ഒരുക്കിയിട്ടുണ്ട്. ക്ലാസ്മേറ്റ്സ് മുതൽ അയാളും ഞാനും തമ്മിൽ വരെയുള്ള മലയാള സിനിമയിലെ നാഴികക്കല്ലുകളായി മാറിയ ചില സിനിമകളും അക്കൂട്ടത്തിലുണ്ട്. മികച്ച വിജയങ്ങൾ കൈവരിച്ചതുപോലെ തന്നെ പലപ്പോഴും ചില താഴ്ചകളും ലാൽ ജോസിൻ്റെ കരിയറിൽ ഉണ്ടായിട്ടുണ്ട്. സൂപ്പർ താരങ്ങളെ നായകരാക്കി ഒരുക്കിയ ചില സിനിമകൾ വലിയ പരാജയം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അക്കൂട്ടത്തിലൊന്നാണ് പട്ടാളം. സൂപ്പർ ഹിറ്റായി മാറിയ മീശമാധവിന് ശേഷം മമ്മൂട്ടിയെ നായകനാക്കി ലാൽ ജോസ് ഒരുക്കിയ ചിത്രമായിരുന്നു പട്ടാളം. ഇന്ദ്രജിത് സുകുമാരൻ, ബിജു മേനോൻ, ജ്യോതിർമയി, ജഗദീ ശ്രീകുമാർ എന്നിങ്ങനെ വമ്പൻ താരനിര അണിനിരന്ന ചിത്രം കൂടിയായിരുന്നു പട്ടാളം. വലിയ ഹൈപ്പോടെയാണ് ചിത്രം എത്തിയതെങ്കിലും സാമ്പത്തികമായി വലിയ വിജയം നേടാൻ ഈ ചിത്രത്തിന് സാധിച്ചിരുന്നില്ല. ഇപ്പോഴിതാ പട്ടാളത്തിലെ ഷൂട്ടിംഗ് ഓർമ്മകളും അതിൻ്റെ പരാജയത്തെക്കുറിച്ചും സംസാരിക്കുകയാണ് ലാൽ ജോസ്. സിനിമയുടെ റിലീസിനു മുൻപ് താൻ നൽകിയ ഒരു അഭിമുഖം സിനിമയെ പ്രതികൂലമായി ബാധിച്ചുവെന്നും ചിത്രം റിലീസ് ചെയ്ത ശേഷം തൻ്റെ കൈ വെട്ടുമെന്ന് പറഞ്ഞുള്ള ഭീഷണി കോളുകൾ വന്നിരുന്നുവെന്നും ലാൽ ജോസ് പറയുന്നു. മലയാളത്തിലെ ഒരു സ്വകാര്യ ചാനലിലെ പരിപാടിയിൽ സംസാരിക്കവെയാണ് ഇക്കാര്യങ്ങളൊക്കെ ലാൽ ജോസ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ജോജു ജോർജ് ആദ്യമായി ഒരു ഡയലോഗ് പറയുകയും പാടി അഭിനയിക്കുകയും ചെയ്ത സിനിമ കൂടിയാണ് പട്ടാളമെന്ന് ലാൽ ജോസ് പറയുന്നു. പട്ടാളം സിനിമയിൽ ജോജു എത്തുന്നത് ബിജു മേനോൻ്റെ റെക്കമെൻഡേഷനിലാണ്. ജോജു ജോർജ് ആദ്യമായിട്ട് ഒരു ഡയലോഗ് പറയുന്നതും ഒരു സിനിമയിൽ ആദ്യമായി പാടി ജോജു അഭിനയിക്കുന്നതും പട്ടാളത്തിലാണ്. തുടർന്നാണ് പട്ടാളം സിനിമ സമ്മാനിച്ച ദുഃഖങ്ങളെക്കുറിച്ചും ഇദ്ദേഹം മനസ്സ് തുറന്നിരിക്കുന്നത്. ഇന്ന് പട്ടാളം സിനിമ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമൊക്കെ തോന്നും. എങ്കിലും സിനിമ വിചാരിച്ചത്ര നേട്ടം ഉണ്ടാക്കിയിട്ടില്ല. പട്ടാളം റിലീസിന് മുൻപുള്ള പ്രൊമോഷണൽ ഇൻ്റർവ്യൂവിന് ബജറ്റിനെ കുറിച്ചൊക്കെ സംസാരമുണ്ടായി. ഒരു കഥയാണ് സിനിമയുടെ ബഡ്ജറ്റ് തീരുമാനിക്കുന്നത്. അതിനെ ഉദാഹരിക്കാൻ വേണ്ടി ചില സിനിമകളും ചൂണ്ടിക്കാണിച്ചു. എന്നാൽ അത് ഈ പടത്തിന് വിനയായി. ലാൽ ജോസ് പറയുന്നു, അഭിമുഖത്തിൽ ഞാൻ പറഞ്ഞ ഒരു വാക്ക് ഫാൻസിൻ്റെ ഇടയിൽ വലിയ വിഷയമായി. എനിക്ക് എതിരെയും ഒരുപാട് കമൻറ്റുകളൊക്കെ വന്നിരുന്നു. പട്ടാളത്തിനെ കുറിച്ച് ഓർക്കുമ്പോൾ ഇപ്പോഴും സങ്കടമുണ്ടാക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. അത് റിലീസ് ചെയ്ത് കഴിഞ്ഞ് എൻ്റെ വീട്ടിലേക്കൊരു ഫോൺ കോൾ വന്നു. 4 വയസ്സുള്ള എൻ്റെ മോളാണ് അന്ന് ആ ഫോൺ എടുത്തത്. നിൻ്റെ തന്ത വീട്ടിലുണ്ടോ? അയാളോട് പറഞ്ഞേക്ക് അയാൾക്ക് മാപ്പില്ല എന്ന്. കൈ ഞങ്ങൾ വെട്ടുമെന്നാണ് അയാൾ മോളോട് പറഞ്ഞത്. മോൾ ഇതൊക്കെ കേട്ട് പേടിച്ചു. അതിനുശേഷം മോൾ എന്നെ പുറത്തേക്ക് പോകാനൊന്നും അനുവദിക്കില്ലായിരുന്നു. നമുക്ക് സിനിമ വേണ്ട പപ്പ, ഇവിടെ ഊണ് കഴിച്ച് സുഖമായി ജീവിക്കാമെന്നൊക്കെയാണ് മോൾ പറഞ്ഞത് എന്നാണ് ലാൽ ജോസ് ഓർക്കുന്നത്. അതേതോ ഫാൻസ് ചെയ്ത പണിയാണ്. ഇതൊക്കെ ഓർക്കുമ്പോൾ ഇപ്പോഴും വിഷമമാണെന്നും ലാൽ ജോസ് പറയുന്നു. ഒരു സിനിമ പരാജയപ്പെടുമ്പോൾ നമ്മൾ തെറ്റ് ചെയ്താലും ഇല്ല എങ്കിലും അത് വലിയ പാപമായി മാറും. ആ സിനിമ പരാജയപ്പെട്ടു കഴിഞ്ഞപ്പോൾ അത് എൻ്റെ മാത്രം സിനിമയായി, എൻ്റെ മാത്രം പരാജയമായി. അത് വലിയ മാനസികമായ വിഷമം സമ്മാനിച്ചുവെങ്കിലും മാനസികമായി വലിയ പാഠങ്ങളും സമ്മാനിച്ചുവെന്നും ലാൽ ജോസ് പറയുന്നു. കൂടുതൽ വാർത്തകൾക്കായി ബി4 ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.